നമസ്കാരം. ഓണപ്പാട്ടുകളുടെ രണ്ടാം എപ്പിസോഡിലേക്ക് സ്വാഗതം. തരംഗിണി കാസറ്റിലെ നൊസ്റ്റാൾജിക്കായിട്ടുള്ള കുറച്ച് പാട്ടുകളാണ് നമ്മളോട് അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഈ നൊസ്റ്റാൾജിയയിലേക്കൊന്ന് കയറി വരാനുള്ള ഒരു അവസരം കൂടി ഒരുക്കുകയാണ് ചെയ്യുന്നത്. 1983 ഉത്സവ ഗാനങ്ങൾ വോളിയം 1 തരംഗിണിയുടെ ചരിത്രത്തിലെ വലിയ വിജയങ്ങളിലൊന്നാണ്. 5 ലക്ഷത്തിലധികം കാസറ്റ്സ് വിറ്റതായി ശ്രീകുമാരൻ തമ്പി സാറ് പിന്നീട് ഒരു പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശ്രീകുമാരൻ തമ്പി സാറ് എഴുതി രവീന്ദ്ര മാഷ് സംഗീത സംവിധാനം ചെയ്ത ഈ പാട്ടിൽ വളരെ എന്താ പറയുക, ആദ്യത്തെ പാട്ട് ആദ്യം നമ്മൾ കേട്ട ആൽബം വളരെ ഗംഭീരമായിരുന്നു. അതിലും ഒരു പടി മുന്നിൽ നിന്ന് പറയാനുള്ള രീതിയിലുള്ള പാട്ടുകൾ ഈ ആൽബത്തിലുണ്ടായിരുന്നു. ഉത്രാടപ്പൂനിലാവേവാ മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ ഉത്രാടപ്പൂനിലാവേവാ. ഇത് കേൾക്കാത്ത മലയാളി ഉണ്ടോ? ഹംസധ്വനി എന്ന് പറഞ്ഞ രാഗത്തിലാണ് ഈ പാട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഹംസധ്വനിയാണോ ഏത് രാഗമെന്ന് അറിയാതെ ഗംഭീരമായിട്ട് ഈ പാട്ട് പാടുന്ന മലയാളികളുണ്ട്. എല്ലാ മലയാളിക്കും വളരെ എളുപ്പം പാടാൻ പറ്റുന്നൊരു പാട്ട് കൂടിയാണത്. കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ, കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ, മണിച്ചിങ്ങം മാലയാക്കി അണിഞ്ഞുവല്ലോ, തുറന്ന പൊന്നോണത്തെ പുകഴ്ത്തുന്ന പൂവനങ്ങ പുതയ്ക്കും പൊന്നാടയനീവാ ഉത്രാടപ്പൂനിലാവേവാ. ഇതാ വരുന്നു അടുത്തൊരു ഗംഭീര പാട്ട്. ഇത് ഈ ആൽബത്തിലെ ഏറ്റവും നല്ല പാട്ടുകളിലൊന്നാണ്. എന്നും ചിരിക്കുന്ന സൂര്യൻ്റെ ചെങ്കതിർ ഇന്നെത്ര സൗരഭ്യമാർന്നു, എള്ളെണ്ണ തന്മണം പൊങ്ങും നിൻ കൂന്തലിൽ പുൽകി പടർന്നതിനാലേ. മോഹനം രാഗത്തിൽ ചെയ്തിട്ടുള്ള പാട്ടാണ്. എന്നും തലോടുന്ന പൂന്തെന്നൽ വീജികൾ ഇന്നെത്ര സൗരഭ്യമാർന്നു, എന്നും തലോടുന്ന പൂന്തെന്നൽ വീജികൾ ഇന്നെത്ര സൗരഭ്യമാർന്നു, കാണാത്ത കസ്തൂരി തൂവും നിൻ ചുണ്ടിലെ കണികളൊപ്പുകയാലേ. പാടി മതി വരില്ലേ ഈ പാട്ടൊക്കെ. അതാണ് ഈ പാട്ടുകളുടെ പ്രത്യേകത. മോഹനരാഗത്തിലാണെങ്കിലും മോഹനരാഗത്തിൽ കുറേ പാട്ടുകൾ നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിലും മോഹനരാഗത്തിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പാട്ടായിട്ട് എനിക്കിത് തോന്നിയിട്ടുള്ളത്. പിന്നെ അടുത്ത പാട്ട് പായിപ്പാട്ടാറ്റിൽ വള്ളം കളി, പമ്പാ നദിത്തിരക്ക് ആർപ്പ് വിളി, കാരിച്ച ചുണ്ടനും ആനര്യൻ ചുണ്ടനും കാവാലം ചുണ്ടനും പോർവിളിയും മാവലിയ ദീപാഞ്ചിയും മുൻനിരയിൽ പായിപ്പാട്ടാറ്റിൽ വള്ളംകളി. ഇത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതും എനർജി ബൂസ്റ്റർ പാട്ടുകളിലൊന്നാണിത്. ഇപ്പോഴാണ് ഈ പാട്ട് ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഈ പായിപ്പാട്ടാറ്റിൽ വള്ളം കളി എന്നുള്ള പാട്ട് കേൾക്കുമ്പോൾ, എൻ്റെ ചെറുപ്പകാലത്ത് ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ ഒന്ന് വള്ളംകളിയുടെ ഒരു എനർജി നമുക്ക് കിട്ടും. രണ്ടാമത്തെ ഇത്രയും കാരിച്ച ചുണ്ടനും ആനരൻ ചുണ്ടനും കാവാലം ചുണ്ടനും പോർവിളി, ഇത്ര വഞ്ചികളും ഇത്ര വള്ളങ്ങളൊക്കെ ഉണ്ടെന്നുള്ള കാര്യം തന്നെ നമ്മൾ ഈ പാട്ടുകളൊക്കെ വേണം നമ്മളറിയുക. അതാണ് എൻ്റെ ഒരു വേറൊരു പ്രത്യേകത. തുഴ ഇപ്പോൾ വള്ളംകളി ഇപ്പോൾ കാണുന്നവർക്ക് അറിയാൻ പറ്റും. അത് തുഴ ഒരുമിച്ച് തുഴഞ്ഞ് പാടുന്ന പോലെയാണ് ഈ പാട്ടിൻ്റെ അത്രയും ടെമ്പോ കീപ്പ് ചെയ്യുന്നൊരു പാട്ടാണിത്. അടുത്ത പാട്ട് കുറച്ചുകൂടി രസകരമായിട്ടുള്ള പാട്ടാണ്. കുളിരുവിൽ കുമി നീലക്കുളത്തിൽ കുളിച്ചു നിൽക്കണതെന്താണ്, നിൻമുഖമല്ല എൻ മുഖമല്ല പൊന്നിൻ താമരപ്പൂവാണ്, പൂപ്പറിക്കടി പൂക്കളത്തിൽ കുട നിവർത്തടി പൂമകളെ പൂമകളെ. ഇതും രസകരമായിട്ട് പാട്ടാണ്. ഇത് രസകരമാണെന്ന് പറയണ്ട, ഞാൻ ഈ പാട്ടുകൾ മാത്രം പറഞ്ഞു പോകാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആസ്വദിക്കാൻ പറ്റും.
അത്ര ഗംഭീരമായിട്ടുള്ള പാട്ടുകളാണ്. എൻ ഹൃദയപ്പൂത്താലം നിറയെ നിറയെ മലർ വാരി നിറച്ചു വരുമോ രാജാവേ പൂക്കണി കാണാൻ എൻ മുന്നിൽ. എൻ ഹൃദയപ്പൂത്താലം നിറയെ നിറയെ മലർ വാരി നിറച്ചു വരുമോ രാജാവേ പൂക്കണി കാണാൻ എൻ മുന്നിൽ. ജാനകി ദേവി എന്ന് പറഞ്ഞൊരു സിംഗറാണ് ഈ പാട്ട് പാടിയിട്ടുള്ളത്. പൂക്കാലം പോയാലും താലം നിറയും എൻ കണ്ണും നിറയും പൂക്കണിയായി എൻ ദുഃഖം നിന്നെ തേടും നീ എങ്ങായാലും. പൂക്കാലം പോയാലും താലം നിറയും എൻ കണ്ണും നിറയും പൂക്കണിയായി എൻ ദുഃഖം നിന്നെ തേടും നീ എങ്ങായാലും. യമുനാ തീരത്തെ ദ്വാരക നീ മറന്നാലും കാതോർക്കും നിൻ കുഴലിൻ കാലടിയൊച്ചയ്ക്കായി എൻ ഹൃദയപ്പൂത്താലം നിറയെ നിറയെ മലർ വാരി നിറച്ചു വരുമോ രാജാവേ പൂക്കണി കാണാൻ എന്നുള്ളിൽ. ഇത് വരികൾ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞു തരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഈ പാട്ട് എപ്പോഴും ഓടിക്കൊണ്ടിരിക്കണമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഓക്കെ, അടുത്ത പാട്ട് പൂവേ പൊലിപ്പൂവേ പൂവേ പൊലിപ്പൂവേ പൂവേ പൊലിപ്പൂവേ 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 പൂവേ പൊലിപ്പൂവേ പൊലിപ്പൂവേ. ഒരു നുള്ളു കാക്കപ്പൂ കടം തരുമോ ഒരു കൂനത്തുമ്പപ്പൂ പകരം തരാ. അധരത്താൽ വാരിയാൽ പിണങ്ങുമോ നീ അതു നിന്റെ ചൊടികളിൽ വിരിഞ്ഞതല്ലേ. ഗംഭീരമായിട്ടുള്ളൊരു റൊമാൻറ്റിക് സോങ്, ഭയങ്കര രസമാണ്. അടുത്ത പാട്ട് ദാസേട്ടൻ്റെ പാട്ടാണ്. എന്ന് വെച്ചാൽ അത്ര ഗംഭീരമായിട്ട് പാടിയ പാട്ട്. ഒരു സ്വരം മധുരതരം ഒരു സ്വരം മധുരതരം സ്മരണമീട്ടുമൊരു വികാരം പകരും ചലനം ഒരു സ്വരം മധുരതരം സ്മരണമീട്ടുമൊരു വികാരം പകരും ചലനം ഒരു സ്വരം മധുരതരം. അത് നല്ല പാട്ടാണ്. അടുത്ത പാട്ട് ഒരു കൊച്ചു ചുംബനത്തിൻ മണിച്ചിത്ര പേടകത്തിൽ ഒരു പ്രേമവസന്തം നീയൊരുക്കിയല്ലോ അതിനുള്ളിൽ തുളുമ്പിയ മകരന്ത കണങ്ങളിൽ അഭിലാഷ സാഗരങ്ങൾ തുളുമ്പിയല്ലോ ഒരു കൊച്ചു ചുംബനത്തിൻ മണിച്ചിത്ര പേടകത്തിൽ ഒരു പ്രേമവസന്തം നീയൊരുക്കിയല്ലോ അതിനുള്ളിൽ തുളുമ്പിയ മകരന്ത കണങ്ങളിൽ അഭിലാഷ സാഗരങ്ങൾ തുളുമ്പിയല്ലോ ഒരു കൊച്ചു ചുംബനത്തിൽ. ഈ ആൽബത്തിലെ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ വീടുകളിൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഓണം ആഘോഷിക്കുമ്പോൾ ഓണത്തിൻ്റേതായ ഒരു വികാരം, ഓണത്തിനൊരു വികാരം ഉണ്ടല്ലോ, ആ വികാരം കൊണ്ടുവരാൻ ഈ ഓണപ്പാട്ടുകൾ വളരെയധികം സാധിച്ചിട്ടുണ്ട്. ഓണം പൊന്നോണം പൂമല പൊങ്ങും പുഴയോരം പൈങ്കിളി പാടുന്നു ഉണരുണര് ഉള്ളിൽ ഞാൻ പൊട്ടിയ പഴയൊരു വില്ലിൻ്റെ അപശ്രുതിയോടി
പാണൻ കോർത്തിടുന്നു പഴയ ശീലിൻ ഇഴകൾ ഓണം പൊന്നോണം പൂമല പൊങ്ങും പുഴയോരം പൈങ്കിളി പാടുന്നു ഉണരുണര്. ഈ പാട്ടും വളരെ രസകരമായ പാട്ടാണ്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല പാട്ടിനെ പറ്റി. അടുത്ത പാട്ട്. തൊഴുതിട്ടും തൊഴുതിട്ടും കൊതി തീരുന്നില്ലല്ലോ ഗുരുവായൂരപ്പ നിന്നെ തൊഴുതിട്ടും തൊഴുതിട്ടും കൊതി തീരുന്നില്ലല്ലോ ഗുരുവായൂരപ്പ. തിരുമുൻപിൽ കൈകൂപ്പും ശിലയായി ഞാൻ മാറിയാൽ അതിലേറെ നിർവൃതിയുണ്ടോ തൊഴുതിട്ടും തൊഴുതിട്ടും കൊതി തീരുന്നില്ലല്ലോ ഗുരുവായൂരപ്പ. കളഭത്തിൽ മുങ്ങും നിൻ തിരുമൈ വിളങ്ങുമ്പോൾ കൈവല്യപ്രഭയല്ലോ കാൺമോ കമലവിലോചന നിൻ മന്ദഹാസത്തിൽ കാരുണ്യപ്പാലാഴി കാൺമോ തൊഴുതിട്ടും തൊഴുതിട്ടും കൊതി തീരുന്നില്ലല്ലോ ഗുരുവായൂരപ്പ. അപ്പോൾ നാളെ കാണാം. ബൈ. താങ്ക് യു.